തിരുവനന്തപുരം റീജിയണൽ കാൻസർ സെന്ററിലെ ഉത്തരവാദപ്പെട്ടവരുടെ അശ്രദ്ധ മൂലം ലിഫ്റ്റ് പൊട്ടി വീണ് പത്തനാപുരം കുണ്ടയൻ സ്വദേശിനിയായ നജീറമോൾ മാരകമായി പരിക്കേറ്റ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എം ഐ സി യൂണിറ്റിൽ കിടക്കുകയാണ്. നജീറ മോളുടെ അമ്മ നസീമ ആർ സി സിയിൽ ചികിത്സയിലാണ്. നജീറ മോൾക്ക് 22 വയസ്സും കുഞ്ഞിന് 1 വയസ്സുമാണ് പ്രായം. വളരെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ഒരു കുടുംബത്തിലെ ഈ സഹോദരി അമ്മയ്ക്ക് കൂട്ടിരിക്കാൻ വേണ്ടിയാണ് തിരുവനന്തപുരത്ത് ആർ സി സിയിൽ വന്നത്. 15/5/2021 പുലർച്ചെ 5 മണിക്ക്, കാരണം 5 മണി മുതൽ 7:30 വരെയാണ് കൂടെ വരുന്ന സഹായികൾക്ക് രോഗികളെ കാണാൻ സമയം കൊടുത്തിരിക്കുന്നത്. 5 മണിക്ക് ആർ സി സിയിൽ എത്തുകയും അവിടെ തുറന്നു കിടന്ന ലിഫ്റ്റിലേക്ക് കാലെടുത്ത് കുത്തുമ്പോൾ ലിഫ്റ്റ് അവിടെ നിന്ന് 2-3 നില താഴേക്ക് വളരെ വേഗത്തിൽ പൊട്ടി വീഴുകയും അതിൻ്റെ ഉള്ളിൽ പരിക്കേറ്റ് 2 മണിക്കൂറോളം ഈ സഹോദരി കുടുങ്ങുകയും ചെയ്തു. ഇന്ന് അവരെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ് സാർ. അവർ നട്ടലിനും തലയ്ക്കും പരിക്കേറ്റ് മെഡിക്കൽ കോളേജിൽ കഴിയുമ്പോൾ ഞാൻ ഇന്ന് രാവിലെയും മെഡിക്കൽ കോളേജ് സൂപ്രണ്ടുമായിട്ട് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് രോഗിക്ക് സോഡിയത്തിൻ്റെ അളവ് കുറയുകയും അങ്ങനെ അടിക്കടി ഫിറ്റ്സ് വരികയും ചെയ്യുന്ന ഒരവസ്ഥയിലാണ് രോഗി. ഇവരെ സംബന്ധിച്ച് ചികിത്സയ്ക്ക് യാതൊരു സാമ്പത്തിക സഹായവും ലഭിക്കുന്നില്ല. ഈ അമ്മ ചികിത്സയിലാണ്, അമ്മയ്ക്ക് ചികിത്സയ്ക്ക് പണമില്ല, ഈ കുട്ടിക്ക് ചികിത്സയ്ക്ക് പണമില്ല. നല്ലവരായ നാട്ടുകാർ സ്വരൂപിച്ചു കൊടുക്കുന്ന ചില പൈസകളാണ് അവർ മുന്നോട്ട് പോകുന്നത്. 1 വയസ്സ് 2 വയസ്സോ ഈ കുഞ്ഞിനെ നോക്കാൻ ആളില്ല. ഈ സഹോദരിയെ സംബന്ധിച്ച് വിവാഹം നടത്തി കൊടുത്തത് മഹല് കമ്പനിക്കാരാണ്. അത്രയ്ക്കും സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള ഒരു കുടുംബത്തിലാണ് ഈ സഹോദരി ജനിച്ചിരിക്കുന്നത്. അവിടെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് അവിടുത്തെ ലിഫ്റ്റിൻ്റെ ഓപ്പറേറ്ററെ സസ്പെൻഡ് ചെയ്തു എന്നാണ്. നല്ലൊരു സ്ഥാപനമാണ് ആർ സി സി. നല്ല ഡോക്ടർമാരും സേവന സന്നദ്ധരായ നഴ്സുമാരും പാരാമെഡിക്കൽ സ്റ്റാഫും ഒക്കെ ഉള്ള, അവരുടെ നല്ല പ്രവർത്തനങ്ങൾ കൊണ്ട് വലിയ പ്രശസ്തി നേടിയ ഇന്ത്യയിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സ്ഥാപനമാണ് ആർ സി സി. അവിടുത്തെ ചില എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ആൾക്കാരുടെ അപാകത, ഒരു പൊളിഞ്ഞ ലിഫ്റ്റ് അവരുടെ ഒരു ബോർഡ് വെച്ചൊന്നും മറയ്ക്കാതെ, കയറരുതെന്ന് എഴുതി വയ്ക്കാതെ തുറന്നിട്ട് ഈ സഹോദരി ഇത്രയും വലിയ ആപത്ത് സംഭവിച്ചു. എനിക്ക് വേറെ ഒന്നും പറയാനില്ല, അന്വേഷണം നടത്തി ബന്ധപ്പെട്ടവരിൽ നടപടിയെടുക്കുകയും അതോടൊപ്പം തന്നെ ഈ സഹോദരിക്കും അവരുടെ അമ്മയ്ക്കും ചികിത്സ സൗജന്യമാക്കി കൊടുക്കണം, എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൂടി കേൾക്കുന്നുണ്ട്, ആ കുടുംബത്തിന് എന്തെങ്കിലും ഒരു സാമ്പത്തിക സഹായം നൽകി അവരെ സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ബഹുമാനപ്പെട്ട ആരോഗ്യ മുഖ്യമന്ത്രി സർ, ബഹുമാനപ്പെട്ട പത്തനാപുരം അംഗം പറഞ്ഞ പരാമർശിച്ച ഈ വിഷയം ഉണ്ടാകുന്നത് കഴിഞ്ഞ മാസം മെയ് മാസം 15-ാം തീയതി രാവിലെ 7:30 അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. ആർ സി സിയിൽ ഒരു രോഗിയുടെ 22 വയസ്സുള്ള ബൈസ്റ്റാൻഡറാണ് ബി ബ്ലോക്കിലെ കേടായ ലിഫ്റ്റിൽ നിന്ന് താഴെ വീണ് കിടക്കുന്നതായി ശ്രദ്ധയിൽപ്പെടുകയും അവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി അവിടെ ചികിത്സ ഇപ്പോൾ ലഭ്യമാക്കുകയും ചെയ്യുന്നത്. ഇത് സംബന്ധിച്ച് നേരത്തെ തന്നെ ആർ സി സി ഡയറക്ടറോട് റിപ്പോർട്ട് തേടിയിരുന്നു, അവർ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. 14-ാം തീയതി വൈകുന്നേരം 6:55 ബി ബ്ലോക്കിൽ ക്യാന്റീനടുത്തുള്ള ലിഫ്റ്റ് തകരാറിലായത്. ആ സമയം ലിഫ്റ്റിനുള്ളിൽ ഒരു ജീവനക്കാരനും 2 സന്ദർശകരും ഉണ്ടായിരുന്നു, അവർ ലിഫ്റ്റിൽ കുടുങ്ങിയിരുന്നു. അവരെ പിന്നെ വിവരം ഡ്യൂട്ടി ഇലക്ട്രീഷ്യനെ അറിയിച്ചതിനെ തുടർന്ന് 3-ാം നിലയിൽ വെച്ച് ലിഫ്റ്റ് ഓപ്പൺ ചെയ്തു, പക്ഷെ പകുതി മാത്രമേ ഓപ്പൺ ചെയ്തുള്ളൂ. ഈ ഇലക്ട്രീഷ്യൻ പിന്നീട് മുകളിലത്തെ നിലയിലേക്ക് പോയി ഈ ലിഫ്റ്റ് മുകളിലത്തെ നിലയിലേക്ക് കൊണ്ടുപോയി അവിടെ നിലനിർത്തുകയാണ് ചെയ്തത്. ഈ പകുതി ഓപ്പൺഡ് ആയിട്ടുള്ള 3-ാം നിലയിലെ ഡോറിന്റെ കാര്യം ഇലക്ട്രീഷ്യൻ ശ്രദ്ധിച്ചില്ല. പിറ്റേന്ന് പുലർച്ചെ 5:23 അപകടത്തിൽ യുവതി ലിഫ്റ്റിന് നേരെ നടന്നു ചെന്ന് ഭാഗികമായി തുറന്നു കിടന്ന വാതിലിലൂടെ അകത്തേക്ക് കയറുന്നതും താഴേക്ക് വീഴുന്നതും സി സി ടി വി ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ്. പക്ഷേ രാവിലെ 7:23 ഈ ലിഫ്റ്റിന്റെ പിറ്റിൽ നിന്ന് ശബ്ദം കേട്ടതിനെ തുടർന്ന് ജീവനക്കാർ ഈ യുവതിയെ കാണുകയും ഉടനെ തന്നെ പ്രാഥമിക ശുശ്രൂഷ നൽകിയതിനു ശേഷം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തത്. പ്രാഥമിക അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ 14/5/21 ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഇലക്ട്രീഷ്യൻ ശ്രീ വി സുനിൽ കുമാറിനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് 15-ാം തീയതി മുതൽ തന്നെ. അതുകൂടാതെ ഇലക്ട്രിക്കൽ സൂപ്പർവൈസർ ശ്രീ ജിജി പി എസിനെ 26-ാം തീയതിയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സെക്യൂരിറ്റി വിഭാഗത്തിലുള്ള ജീവനക്കാരെ അവരിത് ശ്രദ്ധിക്കാത്തതിനെ തുടർന്ന് അതിന്മേൽ നടപടി സ്വീകരിച്ചുകൊണ്ട് അവരെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കപ്പെട്ട യുവതിയുടെ ചികിത്സയ്ക്കായി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നും ആർ സി സി അറിയിച്ചിട്ടുണ്ട്. യുവതി ഇപ്പോഴും ക്രിട്ടിക്കൽ കെയർ യൂണിറ്റിലാണ് ഉള്ളത്. സഹായത്തിനായി 24 മണിക്കൂറും ആർ സി സിയിലെ ജീവനക്കാരെ അവിടെ നിയോഗിച്ചിട്ടുണ്ട്. കൂടാതെ ചികിത്സയുടെയും മറ്റനുബന്ധ ചെലവുകളും ആർ സി സി തന്നെ ഇപ്പോൾ ഏറ്റെടുത്ത് നിർവഹിച്ച് വരികയാണ്. ഇതുകൂടാതെ യുവതിയുടെ ചികിത്സാ പുരോഗതി വിലയിരുത്തുന്നതിന് അഡീഷണൽ ഡയറക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ആശുപത്രിയിൽ ഈ സാങ്കേതിക വിദഗ്ധരെ ഉൾപ്പെടുത്തി ഇത് ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. നമുക്ക് സംസ്ഥാനത്ത്
ഈ പശ്ചാത്തലത്തിൽ എല്ലാ ആശുപത്രികളിലും നിർമ്മാണം നടക്കുന്നയിടത്തും മെയിന്റനൻസ് നടക്കുന്നയിടത്തും രോഗികൾക്കും ബൈസ്റ്റാൻഡേഴ്സിനും പൊതുജനങ്ങൾക്കും അപകടം ഉണ്ടാകാത്ത രീതിയിൽ കൃത്യമായ സുരക്ഷാ ക്രമീകരണങ്ങളും അതുപോലെ മുന്നറിയിപ്പുകളും ഉറപ്പുവരുത്തണമെന്ന കർശനമായ നിർദ്ദേശം ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ നൽകിയിട്ടുണ്ട്.